ഈ വിളവെടുപ്പ് രീതികൾ പൂർണ്ണമായ വിളവെടുപ്പ്. ഇപ്പൊ കരിമീൻ കൃഷിയുടെ ചെറിയ കുളങ്ങളൊക്കെയാണ് 50 സെന്റ് വരെയുള്ള കുളങ്ങളാണെങ്കിൽ നമുക്ക് പൂർണ്ണമായുള്ള വിളവെടുപ്പ് സാധിക്കും. കുളം നമുക്ക് പൂർണ്ണമായും ഉപയോഗിക്കാൻ സാധിക്കും. ചെറിയ കുളങ്ങൾ ആദ്യമേ പറഞ്ഞു, ചെറിയ കുളങ്ങൾക്കാണ് അനുയോജ്യം. അപ്പൊ 50 സെന്റിൽ താഴെ ഉള്ള കുളങ്ങൾക്ക് നമുക്ക് അനുയോജ്യം. പിന്നെ പെട്ടെന്നുള്ള രോഗസാഹചര്യങ്ങൾ നമുക്ക് നഷ്ടം ഉണ്ടാവില്ല. അതായത് ഇപ്പൊ നമ്മൾ 1-2 മീനുകൾക്ക് നമ്മൾ രോഗം കാണുകയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് വീണ്ടും മറ്റുള്ള മത്സ്യങ്ങൾക്ക് കൂടി രോഗം വരാൻ നമ്മൾ കാത്തിരിക്കാതെ ബാക്കിയുള്ളത് കൂടി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അധികം വരുമാന നഷ്ടം ഉണ്ടാകില്ല. നമുക്ക് പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. പിന്നീട് ഭാഗികമായ വിളവെടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ കുളങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പൂർണ്ണമായി വിളവെടുക്കാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഭാഗികമായ വിളവെടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു 8 മാസം അല്ലെങ്കിൽ 9 മാസം ഇത് ഹാർവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചകളിലും നമുക്കൊരു തുല്യമായ ഒരു കൃത്യമായ വരുമാനം നമുക്ക് ലഭിക്കും. അപ്പൊ ആ കൃത്യമായ വരുമാനം ലഭിക്കും കർഷകന് അത് സന്തോഷം. എല്ലാ ആഴ്ചയും നമ്മുടെ കയ്യിൽ കുറച്ച് വരികയാണ്. അപ്പൊ നമ്മുടെ കാര്യങ്ങളെ കുറച്ചുകൂടി ആ വിലയിലും അത് എന്താണ് നമ്മളിപ്പോ ഒരു സാധനം എല്ലാം എല്ലാം കൂടി കൊണ്ടു ചെല്ലുമ്പോൾ നമുക്ക് കൂട്ടുന്ന വിലയിൽ അതൊരു വലിയൊരു ഫാക്ടർ ആയിരിക്കും. അപ്പൊ എന്ത് പറ്റും, ഒരുപാട് സാധനം സപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ് വില കുറയ്ക്കേണ്ടി വരും. അതേസമയം നമ്മളിങ്ങനെ ആയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വില തന്നെ അതാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്. വിപണി ആവശ്യാനുസരണം വിതരണം ചെയ്യാൻ സാധിക്കുന്നു. ഗുണഭോക്താക്കളുടെ അനുദിന ആവശ്യം നമുക്ക് നിറവേറ്റാൻ സാധിക്കുന്നു. കർഷകന് സുസ്ഥിര വരുമാനം, കൂടുതൽ തൊഴിലിടങ്ങൾ, ഇതൊക്കെ പറ്റുന്നുണ്ട്. പിന്നീട് നമ്മൾ വിളവെടുപ്പിന് ഉപയോഗിക്കുന്ന വില, അപ്പൊ നമ്മൾ ഭാഗികമായിട്ടാണ് നമ്മൾ വിളവെടുക്കുന്നത് അല്ലെ. അപ്പം നമുക്ക് ഇതിനെ പിടിച്ചെടുക്കാനായിട്ട് നേരിട്ട് വിലയോ അല്ലെങ്കിൽ വീശ് വിലയോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നിങ്ങൾ വിചാരിക്കുന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല. എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. വിളവെടുപ്പിന് ശേഷം മത്സ്യം എങ്ങനെ കൈകാര്യം ചെയ്യും. നിങ്ങൾ മറ്റൊന്നും ആലോചിക്കേണ്ട. നമ്മൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് മത്സ്യം വാങ്ങാനായിട്ട് ഒരു സ്റ്റോക്കോ അല്ലെങ്കിൽ മാർക്കറ്റിലോ പോയി അത് നമ്മൾ നോക്കും. ഫ്രഷ്നെസ് അല്ലെ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന ദേഹത്ത് അധികം അഴുക്കും അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ല മത്സ്യം നമ്മൾ എടുക്കുള്ളൂ അല്ലെ. ആ ഒരു കാര്യം മാത്രം നിങ്ങളെ മനസ്സിൽ ആലോചിച്ചാൽ മതി. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ വൃത്തിയുള്ള ചുറ്റുപാട്, വ്യക്തിശുചിത്വം പാലിക്കുന്നത് ഒക്കെ മത്സ്യത്തിന് ഗുണനിലവാരം ഉറപ്പാക്കുന്നുണ്ട്. കർഷകന് കൂടുതൽ ലാഭം ഉണ്ടാകുന്നുണ്ട്. വിളവെടുപ്പിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ മത്സ്യം തരംതിരിച്ച് നല്ല വൃത്തിയായിട്ട് അത് കഴുകി, ശുദ്ധജലത്തിൽ കഴുകി വൃത്തിയുള്ള പ്ലാസ്റ്റിക് ക്രേറ്റുകളിൽ മത്സ്യത്തിന്റെ ഐസിന്റെ അനുപാതം 1:2, 1 കിലോ മത്സ്യത്തിന് 2 കിലോ ഐസ് എന്നുള്ള അനുപാതത്തിൽ എത്രയും വേഗം എവിടെയാണെന്ന് വെച്ചാൽ എത്തിക്കുക. പിന്നെ മത്സ്യം വിളവെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവേൽക്കാൻ നമ്മൾ ആദ്യമേ പറഞ്ഞില്ല എപ്പോഴാണ് ഹാർവസ്റ്റ് നല്ലത്, വെളുപ്പിനെയാണ്. അപ്പൊ ആ സമയത്ത് അവർ വളരെ പീസ്ഫുൾ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യിച്ച് നമ്മൾ മത്സ്യത്തെ പിടിക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവും. അങ്ങനെ ഒരു പ്രശ്നം. പിന്നെ സംസ്കരണത്തിന്റെ ആവശ്യം, കരിമീനെ പോലുള്ളതൊന്നും സംസ്കരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഏറ്റവും ഡിമാൻഡുള്ള ഒരു സാധനമാണ് കരിമീൻ എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ പൊക്കോളും. എങ്കിലും നമുക്ക് പറയാം അന്തരീക്ഷ സൂക്ഷ്മജീവികളൊക്കെ നിറയുണ്ട്. അപ്പൊ നമ്മൾ അത് അങ്ങനെ തന്നെ വെച്ചിട്ട് കഴിഞ്ഞാൽ, അപ്പൊ അതിനെ പിടിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ സൂക്ഷ്മജീവികളുടെയും എൻസൈം പ്രവർത്തനം കൊണ്ട് പെട്ടെന്ന് കേടാവും. അതുപോലെ 1 കിലോ മത്സ്യത്തിന് 2 കിലോ ഐസ് ആണെന്ന് വേണം. നമ്മൾ ആദ്യമേ അത് പറഞ്ഞ കാര്യമാണ്, അടികളായി വേണം. അതുപോലെ രോഗബാധ നമ്മൾ മത്സ്യങ്ങളെ പിടിച്ചിട്ടാണെങ്കിൽ നിർബന്ധമായും മത്സ്യം ഐസ് ഇട്ട് സൂക്ഷിക്കണം. കാരണം ഈ സൂക്ഷ്മാണുക്കളൊക്കെ നശിപ്പിക്കുകയും ചെയ്യും, മത്സ്യം പെട്ടെന്ന് കേടാവുകയും. ഈ വിപണന തന്ത്രങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാം. കൂടി പ്രചാരണം നടത്തുക. നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഒക്കെ നന്നായി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം വാങ്ങിക്കുന്ന ആൾ അടുത്ത പ്രാവശ്യം മീനല്ലേ വീണ്ടും ചോദിച്ചു. അപ്പൊ അത് ഫ്രഷ്നെസ് തൊട്ട് നമ്മൾ കൊടുക്കുക. പിന്നീട് ഉത്സവകാലം, ഈ സമയത്തൊക്കെ നമുക്ക് മീൻ ഒരുപാട് ഡിമാൻഡ് ഉള്ളതാണ്. അപ്പൊ അതനുസരിച്ച് നമുക്ക് ക്രമീകരിക്കാം. വിപണി ആവശ്യകതയ്ക്കനുസൃതമായി വിപണി ക്രമീകരിക്കാം. അതുപോലെ ഉപഭോക്താവിന്റെ താല്പര്യപ്രകാരമുള്ള വലിയ, ഒത്തിരി വലിയ മീൻ ആൾക്കാർക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് കരിമീന്റെ കാര്യത്തിൽ 200-250 ഗ്രാം സൈസുള്ള മീനെയാണ് പൊതുവെ താല്പര്യം. അപ്പൊ ആ ഒരു സൈസ് നോക്കി ഒരു 300 ഗ്രാം സൈസ് നമുക്ക് ഹാർവസ്റ്റ് ചെയ്ത് കൊടുക്കാൻ നല്ല. ഇനി വിപണന ശൃംഖല.
ഇപ്പൊ പ്രാഥമിക നമുക്കിപ്പം ഫാമിൽ തന്നെ വിറ്റ് പോകുന്നുണ്ട് കരിമീനൊക്കെ, പിന്നെ ബൾക്കായിട്ട് ആൾക്കാർ എടുത്തു പോകും. അങ്ങനെ അഥവാ വിഷയങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാഥമികമായിട്ട് മത്സ്യവിഭവ അവര് വഴി നമുക്ക് ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ വന്ന പുതിയൊരു ട്രെൻഡ് എന്ന് വെച്ചാൽ ലൈഫ് ഫിഷ് മാർക്കറ്റ്, ജീവനോടെ മത്സ്യത്തെ കൊടുക്കുക. അല്ലെ, ജീവനോടെ നമ്മളൊരു ബാരലിൽ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ അപ്പം തന്നെ സാധാരണ കൊടുക്കുന്നതിൽ 100 രൂപയുടെ കൂട്ടി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് കറക്റ്റ് ചോദിച്ചാൽ അവർ തരും. അപ്പം ഒരു നമുക്ക് ന്യായമായ രീതിയിൽ വളരെ കാണുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ മീനാണ്, അതായത് കിടക്കുന്ന മീൻ എന്നുള്ള ആ ടാഗിലൂടെ കൊടുക്കാൻ പറ്റും. പിന്നെ മത്സ്യ കിയോസ്ക് വഴിയോ ഔട്ട്ലെറ്റ് വഴിയോ ഒക്കെ നമുക്കിത് കൊടുക്കുന്നത് നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് സ്ഥിര വരുമാനം ഉണ്ടാവുന്നത് വളരെ പ്രയോജനകരമായി.